ഇതിൽ ഓർഡർ എന്ന പൊളിറ്റീഷ്യൻസിനും അവരുടെ താല്പര്യങ്ങൾ വേറെ ഉണ്ടാകും. ആ നിലയ്ക്ക് നമ്മളെക്കാൾ കൂടുതൽ മെസ്സേജുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോ ദേവയെ മാത്രമല്ല മറ്റു ചിലരും കൂടി രംഗത്തിറങ്ങിയിട്ടുണ്ടെന്ന പുതിയ ഇൻഫർമേഷൻ. ആരൊക്കെയാണെന്ന് ഒരു പിടിയില്ല. ഏതായാലും ഇവരെല്ലാം കയ്യോട് പിടിക്കാനുള്ള വഴിയാണ് ഞാൻ നോക്കുന്നത്. ബേവിച്ചാന്റെ ഫാദർ വനവകുപ്പ് മന്ത്രിയായിരുന്നല്ലോ. ഫയലുകളൊക്കെ ഞാൻ നോക്കി, ഒന്നും മെറ്റീരിയലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ഇതിന് എഗൻസ്റ്റായിട്ട് അദ്ദേഹം എന്തൊക്കെയോ മൂവ്മെന്റ്സ് നടത്തിയിട്ടുണ്ട്. ബേവിച്ചാനാണെങ്കിൽ ആദ്യകാലത്ത് ഇതിനൊക്കെതിരായിട്ട് പബ്ലിക് മൂവ്മെന്റ്സ് നടത്തിയ ആളുമാണല്ലോ. ഇക്കാര്യത്തിൽ ബേവിച്ചാനെ പോലുള്ള ആൾക്കാർക്ക് തരാൻ പറ്റുന്ന ഇൻഫർമേഷൻസ് വളരെ വാലുബിൾ ആയിരിക്കും. ഈ കാര്യത്തിൽ എന്റെ എന്ത് സഹായവും എപ്പോഴും പ്രതീക്ഷിക്കാം. ആരാണ് ഉഷ? ഒരു ജേർണലിസ്റ്റ് ആണ്, പിന്നെ ലേശം കവിതയുണ്ട്. ഓഹോ, ഏതായാലും ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തകർക്കുന്നുണ്ട്. അവരൊക്കെ ഞങ്ങൾ പോലീസുകാരെ ശത്രുക്കളായിട്ടും പ്രകൃതി സംരക്ഷണ വിരുദ്ധരുമായിട്ടൊക്കെയാണ് കാണുന്നത്. അവരെയും കൂടെ കണ്ട് ചില ഇൻഫർമേഷൻസ് കിട്ടിയാൽ എന്റെ ജോലി ആരംഭിക്കുക എളുപ്പമായിരിക്കും. ഇതിനു മുൻപും പല ഓഫീസർമാരും ഇതുപോലെ എന്റെ അടുത്ത് വന്ന് ഓരോന്ന് തിരക്കി അറിഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു വിധത്തിൽ ദേവയ്യന് സഹായമായി എന്ന് പറയുന്നതാവും ശരി. മുൻപ് വന്ന പോലീസ് ഓഫീസർമാരെ പോലെ എന്നെ കരുതണ്ട. കമ്മിറ്റഡായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് വിശ്വാസയോഗ്യമായ എന്തെങ്കിലും ലീഡ് വേണ്ടേ? അങ്ങനെ വിശ്വാസയോഗ്യമായ എന്തെങ്കിലും ലീഡ് ഉണ്ടായിരുന്നെങ്കിൽ ദേവയ്യനെ എന്നേ പിടിച്ചേനെ എന്റെ തമ്പി. കമ്മിറ്റ്മെന്റ് ലീഡ് ഒന്നും അല്ല ഇവിടെ പ്രശ്നം. രാഷ്ട്രീയ ഇടപെടലുകളെ ചെറുത്ത് നിൽക്കാനുള്ള മനക്കരുത്ത് അതുണ്ടോ തമ്പിക്ക്? ദേവയ്യനെയും അയാളെപ്പോലുള്ളവരെയും രഹസ്യമായി സഹായിക്കുന്ന ആളുകൾ ആരെന്നറിയില്ലെങ്കിലും ഗവൺമെന്റിലുണ്ട്, കാട്ടിനുള്ളിലും ഉണ്ട്. സമ്മതിച്ചു, എനിക്കും അതറിയാം. ഞാൻ ചോദിക്കുന്ന അതല്ല. ഉഷയ്ക്ക് ആദിവാസികളിലുള്ള ഇൻഫ്ലുവൻസ് വെച്ച് ദേവയ്യന്റെ സ്ഥലം കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ലീഡ് കിട്ടുമോ? തമ്പി വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്ന ഒരു നിസ്സാരനല്ല ദേവയ്യൻ. ചിലപ്പോ അയാൾ കാട്ടിലെ ആദിവാസികളുടെ കുടിലുകളിലായിരിക്കും, ചിലപ്പോ പട്ടണത്തിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ. ഒരു പകൽമാനിനെ പോലെ നടക്കും, ചിലപ്പോ ഒരു പിശാചിനെ പോലെ മനുഷ്യരെ കൊന്നു വലിച്ചെറിയും. അതാണ് ദേവയ്യൻ. ഉഷ ഏതായാലും എന്നെ ആദിവാസികളുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തണം. തീർച്ചയായും, പക്ഷെ ബേബിച്ചായും കൂടെ വരണം. ഇതാണ്, നിങ്ങളിൽ ചിലരെങ്കിലും മുമ്പ് കണ്ടിരിക്കുമല്ലോ ഈ കള്ളനെ. ഞാൻ നോക്കട്ടെ. കണ്ടാ ചെറുത്താലും പോലുണ്ട്. ഇനി ഓരോരുത്തരോടായിട്ട് പറയാൻ സമയമില്ല. ദേവയ്യനെ പിടിക്കാനായിട്ട് സർക്കാർ അയച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. തമ്പി, തങ്കായിടോ, തമ്പി ആവശ്യപ്പെടുമ്പോ എന്ത് സഹായവും ഏത് സമയത്തും ചെയ്തു കൊടുക്കണം. എന്താ മൂപ്പ? അങ്ങാട്ട് സഹായിക്കാന്ന് പറ മൂപ്പ. എന്ത്? എന്താ അയാളൊന്നും പറയാതെ പോയി കളഞ്ഞത്? മൂപ്പൻ അങ്ങനെയാ, കൂമനെ പോലെ. എന്ത് പറഞ്ഞാലും ഇങ്ങനെ നോക്കി നിൽക്കുള്ളൂ. ദേവയ്യന്റെ പേര് കേട്ട പിന്നെ ചെയ്താൻ കയറി എന്നെ. ദേവയ്യൻ ഇപ്പോ ഏത് മലയിലാണ് ഉള്ളതെന്ന് ആർക്കെങ്കിലും അറിയാമോ? ആ ഇങ്ങനെ അറിഞ്ഞൂടെ. ആദ്യ കാട്ടിലൊക്കെ മരം മുറിച്ച് നടന്നിനി, പിന്നെ ഞങ്ങൾ ഊര് ചേർന്ന് പന്തും കുന്തും കാട്ടി അമ്പും വില്ലും കാട്ടി കാടൊക്കെ ഇളക്കി തുരച്ചി അങ്ങോട്ട് ഓട്ടിച്ചു. ദേവയ്യനെ, നിങ്ങളോ? തങ്കംപല്ലി വാജാ കേട്ടോ. അതെന്താ മൂപ്പ അങ്ങനെ? കൊച്ചുമലാളി ഞങ്ങളും ചേർന്ന് പിടിച്ച് പിടിച്ചില്ല നായ്പ്പിടല്ലേ പോലീസ് വന്ന് ഞങ്ങളെ പിടിച്ചത്. അപ്പൊ ഞങ്ങളും പിടിച്ചു. അത് നേരാ, അത് പോട്ടെ. ഇപ്പോഴെവിടെയുണ്ട്? അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആ ഏഴ് മലയ്ക്ക് അപ്പുറത്ത് എവിടെയോ കണ്ടെന്ന് ഊട്ടുമ്പലെ പിടിക്കുന്ന കുറുമ്പന്മാർ പറഞ്ഞു. ദേവയ്യനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ഒരു സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുക സർക്കാർ. പിടിച്ചു കൊടുക്കണ്ട, എവിടെ ഉണ്ടെന്ന് തേടി പറഞ്ഞു കൊടുത്താ മതി. സമ്മാനം എങ്ങനെ വാങ്ങിച്ചു തരും? 10 ലക്ഷം രൂപ. എന്താ തങ്ക? ഇന്റെ മല ദൈവങ്ങളെ, 10 ലക്ഷം! ആദ്യ ഉടുപ്പിൽ പിടിക്കുന്ന കുടുംബമാരെ ഞാൻ പിടിച്ചോട്ടെ. തന്നെ കണ്ടിട്ട് കാലം കുറയായല്ലോ.
പണമെങ്കിലും കൊടുത്തയച്ചൂടെ. കാശിന് വലിയ ഞെരുക്കമുള്ള സമയം. ഞാനും ഈയിടെയായിട്ട് അല്പം ഞെരുക്കത്തില്ല. ആകെ ഉള്ളത് 6 MLA മാരാ. അത് 3 എണ്ണം കയ്യാലപ്പുറത്തെ തേങ്ങാ പോലെ ഇരിക്കുക. ഇനി ഈ വള്ളം ഒന്ന് മുങ്ങിയാൽ അടുത്ത ഇലക്ഷന് നമ്മുടെ പാർട്ടി നീന്തിക്കേറുമെന്ന് ആർക്കറിയാം. അതിനു മുമ്പേ പാർട്ടി ഫണ്ടിലേക്ക് 10 കാശുണ്ടാക്കിയില്ലെങ്കിലേ പാർട്ടി പൊളിഞ്ഞു പോകും. ഇപ്പൊ തന്നെ രണ്ടുപേര് സ്കൂളിൽ ചോദിച്ചു. വേറൊരുത്തൻ ചിരട്ടക്കരിയിൽ നിന്ന് നല്ലെണ്ണ ഉണ്ടാക്കാനുള്ള ഫാക്ടറിയും ചോദിച്ചു നിൽക്കുക. അത് രണ്ടും കൊടുക്കാൻ പറ്റുമോ? സ്വകാര്യ മേഖലയിൽ സ്കൂള് പറ്റത്തില്ല എന്നാ മുഖ്യം വല്യപ്പം പറയുന്നത്. ചിരട്ടക്കരി എന്നല്ല, കൊപ്ര ആട്ടിയാ പോലും വെളിച്ചെണ്ണ കിട്ടാത്ത കാലമായത് അറിയാവോ? നിങ്ങൾ എന്തായി പറഞ്ഞേ? കാട്ടുതലയും ചന്ദനും ദേവയ്യന്റെ അടുത്തു നിന്ന് വന്നാലല്ലേ എനിക്ക് പണം മറിക്കാൻ പറ്റുന്നു മാച്ചാ. അപ്പൊ ദേവയ്യൻ ലോഡ് അയക്കുന്നില്ലേ? കാട്ടിലെ മരം മുഴുവൻ വെട്ടിമുറിച്ച് മുടിച്ചെന്നും പറഞ്ഞാണല്ലോ നാട്ടി പ്രക്ഷോഭം. ഞാൻ ദേവയ്യനെ കണ്ടിട്ട് തന്നെ മാസങ്ങളായി. അവനിപ്പൊ മറ്റാർക്കോ മറച്ചു വെക്കുന്നുണ്ടോന്നാ എനിക്ക് സംശയം. അവൻ അങ്ങനെ നമ്മളെ ചതിക്കൂ. ചതിച്ചിട്ട് അവൻ എങ്ങോട്ട് പോകാനാടോ? ആരുടെ സപ്പോർട്ട്? സപ്പോർട്ടൊക്കെ ശരി, ചക്കരക്കുടമാ ദേവയ്യൻ. ഘടകകക്ഷികൾ ആരെങ്കിലും കൈയിട്ട് നക്കുന്നുണ്ടോന്ന് ആർക്കറിയാം? എന്റെ പഴയ മനസ്സിൽ തോന്നുന്നത് ഞാൻ പറയ, തോമച്ച, നമുക്ക് ഈ ഇടപാട് കഴിയുന്നതും വേഗം നിർത്തുന്നതാണ് നല്ലത്. ദേവയ്യന്റെ തലക്കേ 10 ലക്ഷമാ. തല പോയാലും തരക്കേടില്ല, 10 ലക്ഷം രൂപ കിട്ടിയാ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാരുടെ വലയിലെ അവനെങ്ങാനും പെട്ടുപോയാൽ 10 പൈസ വിലയില്ലാത്ത നമ്മുടെ തലയെല്ലാം പോയത് തന്നെ. ദേവയ്യനെ പിടിക്കാൻ പുതുതായി വന്ന ചെറുപ്പക്കാരില്ലേ തമ്പി, അവൻ കാടളക്കി പെരപ്പറം തൂത്തോണ്ടിരിക്കുക. ഇനി പോലീസിനെ പേടിച്ച് ദേവയ്യൻ തലസ്ഥാനത്തോട്ടെങ്ങാനും പറന്നോ? ഏതായാലും ദേവയ്യനെ നമ്മുടെ കസ്റ്റഡിയിൽ എടുത്തില്ലെങ്കിലേ ആപത്ത, പറഞ്ഞില്ലെന്ന് വേണം. രഹസ്യമായി ഗസ്റ്റ് ഹൗസ് വരെ ഒന്ന് വരണമെന്ന് കറിയാച്ചം പറഞ്ഞിട്ട് താനെന്താടോ വരാതിരുന്നത്? പുറത്തിറങ്ങിയ തല പോകുന്ന പേടിയാണോ? പേടിയോ എനിക്കോ? അതിരിക്കട്ടെ, നിങ്ങളിപ്പം വന്നത് ചന്ദനം തേടിയോ അതോ ദേവയ്യന്റെ സിരസ് തേടിയോ? എന്റെ പൊന്നു ദേവയ്യ മന്ത്രിസഭ തന്നെ താഴെ വീഴുമെന്നായപ്പോ നാട്ടുകാരുടെ കണ്ണി പൊടിയുടെ മുഖ്യനെടുത്തൊരു തീരുമാനമാണ്. അതൊന്നും അങ്ങനെ കാര്യമാക്കണ്ടെന്നേ. പിന്നെ ഈ ബഹളമൊക്കെ ഒന്ന് തീർന്നിട്ട് മതി തടിയും ചന്ദനമൊക്കെ മുറിക്കുന്നത്. നമ്മൾ കരാർ ചെയ്ത് ഒരു ലോഡ് കൂടി അയച്ചിട്ട് നിർത്തിയാ പോലെ. അതായിക്കോട്ടെ, എനിക്ക് മനസ്സില്ല ലോഡ് തരാൻ. നിങ്ങളൊക്കെ മുറിക്കാൻ പറയുമ്പോ മുറിക്കാനും മുറിക്കണ്ട എന്ന് പറയുമ്പോ മുറിക്കാതിരിക്കാനും വെറും ഒരു ആയുധമാണോ ഞാൻ? ദേവയ്യം ക്ഷോഭിക്കാതെ ഒരു ഇത്തിരി കരുതലോടെ ബിസിനസ് നടത്തിയാൽ ഒരു കുഴപ്പം വരത്തില്ല. നമ്മൾ പറഞ്ഞു വെച്ച ലോഡ് ആദ്യം കയറട്ടെ. ഞാൻ പണം കൊണ്ടുവന്നിട്ടുണ്ട്. പണം കൊണ്ടുവന്നിട്ട് എന്ത് കാര്യം? ചരക്ക് കിടത്താൻ കഴിയണ്ടേ? കാട്ടിലിപ്പോൾ മറ്റു ചിലരും തടിയോട്ടം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ ആൾക്കാർ തന്നെ. വാസു എന്തായി പറയുന്നത്? ഞങ്ങളെയാളോ? ഒന്നും അറിയില്ലല്ലേ. കാട്ടിൽ നിന്ന് എന്റെ ഏറ്റവും വലിയ ശത്രു കൊല്ലപ്പെട്ട മാത്യുവിന്റെ മകൻ ബേബിയാണ്. എന്റെ പണിക്കാരെ പോലും കൂടുതൽ കൂലി കൊടുത്ത് അവൻ കയ്യിലെടുത്തിരിക്കുന്നു. കാട്ടിലെ തടിയും ചെന്നനോ ഇഷ്ടം പോലെ അവൻ മുറിച്ചു നടത്തുന്നു. ഇപ്പൊ വില പറഞ്ഞിരിക്കുന്നു എന്റെ തലയ്ക്കും. എന്റെ പൊന്നു ദേവയ്യ, എനിക്കിതൊരു പുതിയ അറിവാ. ബേബിക്ക് ഇങ്ങനെ ഒരു ബിസിനസ് ഉണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അവനെ ഞാൻ തളച്ചോളാം. അതിന് നിങ്ങൾ ബുദ്ധിമുട്ടണമെന്നില്ല, അതെനിക്ക് വിട്ടേക്ക്. അവൻ എപ്പോഴെങ്കിലും എന്റെ മുമ്പിലൊന്നും വിടാതിരിക്കില്ല. ദേവയ്യ ഞാൻ പറയുന്ന കേൾക്ക്. കുറച്ചു നാളത്തേക്ക് ഒന്ന് കണ്ടും സൂക്ഷിച്ചും നടക്കണം. അത് പറയാനാ ഞാൻ ഇവിടെ വരെ വന്നത്. തൽക്കാലം ഞാൻ ഈ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കട്ടെ. നമ്മുടെ ലോഡ് അത് സൗകര്യം പോലെ ഞാൻ വന്ന് കൊണ്ടുപോയിക്കളാവുന്നേ. നിങ്ങൾക്കൊരു ആപത്തും വരത്തില്ല. ഞങ്ങളൊക്കെ ഇല്ലേ ഈ നാട്ടില്. പറട്ടെ. എന്നെ ബലിയാടാക്കാൻ ആര് ശ്രമിച്ചാലും അവരെ ഞാൻ തകർക്കും. അത് മറക്കണ്ട. ഈ എമൗണ്ട് ഒരു ഹെഡിലും കൊള്ളിക്കാൻ പറ്റത്തില്ലെന്നാ പറയുന്നത്. അപ്പൊ പിന്നെ എസ് ബി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യണ്ട, മൂപ്പന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ തന്നെ കിടന്നോട്ടെ. അയ്യോ ഞെ, അതിങ്ങനെ കേറി കേറി വരിക. കേറട്ടെന്നേ. ഇതെന്നെ ഇടപാടാ. വല്ലപ്പോഴല്ലേ നമ്മളൊക്കെ ഒന്ന് ഒന്നിച്ചു കൂടണേ. അളിയൻ ഒന്ന് മുകളിലേക്ക് വന്നേ. അല്ലേ, ഞാൻ കണക്കൊന്നേ. എന്നാ കണക്ക്? നാളെ മൂപ്പൻ എഴുതിക്കോളൂ. മൂപ്പ വന്ന എഴുത്. അളിയൻ വന്നേ. അമ്മച്ചു വിളിക്കുന്നു. വാങ്ങണേ.
എന്നതാ അമ്മച്ചി ഇത്ര അത്യാവശ്യമായിട്ട്? ദേവിയേ, ഞാൻ നിരപരാധിയാണേ. അല്ല, ഇങ്ങനൊരവസരത്തിലല്ലേ നിന്നെ കൈ കിട്ടത്തുള്ളൂ. ഇനി നീ ഒരു മുങ്ങു മുങ്ങിയാ എപ്പോഴാ പൊങ്ങുന്നറിയാൻ ഒക്കത്തില്ലല്ലോ. ഇപ്പൊ എന്നതാ പ്രശ്നം? അല്ല, എന്നതാ നിന്റെ ഭാവം? കല്യാണം കഴിപ്പിച്ച അയച്ച പെങ്ങള്, പെങ്ങടെ കുടുംബം, കല്യാണം കഴിക്കാൻ പോകുന്ന കുഞ്ഞിപ്പെങ്ങള്, അമ്മ, സുഖമായിട്ട് കഴിഞ്ഞുകൂടാവുന്ന കുടുംബാന്തരീക്ഷം, നല്ല ഭാവം തന്നെ എന്റെ മുഖത്ത്. പോടാ അവിടുന്ന്, തമാശ പറയാതെ. ദേവി, ഞാൻ അങ്ങോട്ട് പറയാം. നിനക്കിപ്പം വയസ്സെത്രയായി? അത് എനിക്ക് നല്ല ഓർമ്മയില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എനിക്ക് 5 വയസ്സാ നീ ജനിക്കുമ്പോ. ഇപ്പൊ എത്രയെന്ന് അറിയണോ? അയ്യോ വേണ്ട, എന്തിനാ വെറുതെ ആവശ്യമില്ല ടെൻഷൻ കെട്ടുന്നത്? കൊച്ചു പയ്യനാന്ന് എന്റെ ധാരണ. എന്നാ അങ്ങനെയല്ല, കല്യാണപ്രായം കഴിഞ്ഞു. അല്ല, അതിപ്പോ ഉരുണ്ട് കളിക്കല്ലേ, ഓരോന്നിനും ഓരോ കാലവും സമയമൊക്കെ ഉണ്ടോളിയാ. അല്ലമ്മ, ചീത ഇവിടത്തെ നാട്ടുകാണപ്പാ. കെട്ടിക്കാറായ ഒരു പെണ്ണ് പെര നിറഞ്ഞു നിൽക്കുന്നു. സാധാരണ അമ്മമാർക്ക് അതാണല്ലോ ഒരു ടെൻഷൻ. അത് പറയാതെ ഇത് പറഞ്ഞത്? കുഞ്ഞോളെ, ഈ കാര്യത്തിൽ നീ വേണം സഹായിക്കാൻ. നിന്റെ കല്യാണക്കാരി അവര് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അവളെപ്പോഴും റെഡിയാ. ഒത്താ രണ്ടിന്റെയും കൂടെ ഒരു പന്തിൽ വെച്ചങ്ങ് നടത്താം. അല്ലേ അമ്മച്ചി? അതെ. ഇപ്പൊ അവളുടെ കാര്യം അതാദ്യം നടക്കട്ടെ. ഒന്ന് കഴിഞ്ഞിട്ട് മറ്റൊന്ന്. നിന്റെ ബിരിയാണോട് ഏത്? ദേവിച്ചായ, ഞാൻ ഇന്നസെന്റ് ആണ് കേട്ടോ. വാ വാ, കല്യാണപ്രായമായ പെമ്പിള്ളേർ ഇന്നസെന്റ് ആണല്ലോ. എങ്ങനെയുള്ള ചെറുക്കനെയാ നിനക്ക് വേണ്ടത്? ഇതിനേക്കാളൊക്കെ നല്ല ആളെ കിട്ടും അവൾക്ക്. എനിക്കും കിട്ടുമായിരുന്നു. ഏത് റേഞ്ച് വേണേലും വായിക്കോ. ഇനി ആകെ ഒരു പെങ്ങളെ ഉള്ളൂ. കിട്ടാവുന്നതിൽ ഉന്നതനെ തന്നെ നോക്കിയോ. നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? എടാ, അവൾ എന്റെ മോളാ. ഇപ്പോഴത്തെ കാലമല്ലേ അമ്മച്ചി, അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. പെമ്പിള്ളയുടെ മനസ്സല്ലേ. വല്ല ലൈൻ ഉണ്ടോടി? ഇനി അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ തന്നെ അത് ഈ വീട്ടിൽ നടക്കുക. എടീ അമ്മച്ചി, അങ്ങനെയൊക്കെ പറയും. അച്ഛായ നിന്റെ കൂടെയാ. വല്ല ഐഡിയ ഉണ്ടേ പറ, ഞാൻ നടത്തരാ. വാക്കാണല്ലോ. ഓ, വാക്ക് ആരേലുണ്ടോ? യെസ് ഓർ നോ? അല്ലേ, അതെ അതെ അതെ. കളിതമാശ പറഞ്ഞ് കാര്യായോ? ഏതവനടിയവൻ എടി ഏതവനാണെന്നാ ചോദിച്ചത്? ഞാൻ ചോദിക്കാം, ആരാ മോളേത്? ബേബിച്ചായൻ അറിയും. തമ്പി, ദൈവം കാത്തു. അമ്മച്ചിക്ക് മനസ്സിലായില്ലേ ആ പയ്യനെ? ITSകാരൻ. ആ, അന്ന് ഇവിടെ വന്നിരുന്ന പയ്യൻ. അതെ, ഇതുപോലെ സർവീസിലിരുന്ന് മൂത്ത് നരച്ച് IAS കിട്ടിയതല്ല, സ്ട്രേറ്റ് ആയി എഴുതി മേടിച്ചതാ. അല്ല, ദേവി എന്താ ഒന്നും പറയാത്തത്? അത് ശരിയാവില്ല അമ്മച്ചി, എനിക്കിഷ്ടല്ല. നിനക്കിത് എന്നാ പറ്റിയടാ ചെറുക്ക? അവൻ എന്നാ ഒരു കുഴപ്പം? ഞാനൊന്ന് ആലോചിക്കണം. ഇനി എന്നാ ആലോചിക്കാനാ? എല്ലാം അങ്ങ് തീരുമാനിച്ചാ പോരായോ? അല്ല, ആ ചെറുക്കൻ ഇതേ കുറിച്ച് വല്ല അറിയാമോ? അതോ നിന്റെ ആശ മാത്രമാണോ? അവരെല്ലാം പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കും. എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിയില്ലാതായിപ്പോയോ? ഓ, ഞാൻ അന്നേ പറഞ്ഞില്ലേ കുഞ്ഞ്, അവൻ വാമനനാ വാമനൻ. മൂന്നാമത്തെ കാല് വരക്കകത്ത് കുഞ്ഞിന്റെ തലയിലാ വെച്ചിരിക്കുന്നത്. ബേബിച്ചായനെ, ഞാൻ വിഷമിപ്പിച്ചോ? ഇല്ല, എന്റെ പെങ്ങളൊരു കൊച്ചുകുട്ടിയായിട്ടാ ഞാൻ കണ്ടിരുന്നു. തമാശക്ക് ചോദിച്ചതാ, പ്രതീക്ഷിച്ചതൊരു നെഗറ്റീവ് ആൻസർ. ഞാനൊന്ന് ഷോക്കായിപ്പോയി. എന്നോട് ക്ഷമിക്കണം. ക്ഷമിക്കാൻ അത്രയ്ക്ക് എന്ത് തെറ്റാ നീ ചെയ്തത്? എല്ലാവരുടെയും മുമ്പ് വെച്ച് ചോദിക്കാൻ മടിയുള്ളതുകൊണ്ടാണ് മോളെ. പിരിയാൻ വയ്യാത്ത, മറക്കാൻ വയ്യാത്തൊരു ബന്ധമാണോ അത്? നീ ഒരു കൊച്ചുകുട്ടിയാ, ഒരു ഇൻഫാക്ച്വേഷൻ ആണോ? അതറിയാൻ ചോദിച്ചതാ. നിനക്ക് മാത്രമല്ല, അവനും.